നമസ്കാരം പ്രതാപസു ടി വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു മത്തങ്ങ തോരനാണ് ഇത് അപാര ടേസ്റ്റുമാണ് നമുക്കത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർക്കാം കടുക് നന്നായിട്ട് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് പച്ചമുളക് കൂടി ചേർക്കാം അതോടൊപ്പം തന്നെ രണ്ട് തണ്ട് കറിവേപ്പില ഇനി അതിലേക്ക് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ മത്തങ്ങ ഒരു 400 ഗ്രാം മത്തങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം ഒരു കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം ഇനി ആവശ്യത്തിന് കല്ലുപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വേവിക്കുക ഇനി അതിലേക്ക് ഒരല്പം വെള്ളം ഇതുണ്ടോ ഒരല്പം വെള്ളം നമ്മൾ ഒഴിക്കുക ഒരുപാട് വെള്ളം ഒഴിക്കരുത് ഒരുപാട് വെള്ളം ഒഴിച്ചത് കുഴഞ്ഞു കൂടി പോകരുത് ശരിക്കും ആവിയിൽ വെന്ത് കിട്ടുന്നതുപോലെ കിട്ടാൻ പാകത്തിന് ഒരല്പം വെള്ളവും ചേർത്ത് നമുക്കത് ഇതുപോലെ ഇങ്ങനെ തട്ടിപ്പൊത്തി വയ്ക്കാം നന്നായിട്ട് തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം ഇപ്പോൾ മീഡിയം ഫ്ലെയിമിലേ വയ്ക്കാവുള്ളൂ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിൽ പിടിക്കും കഷ്ണം വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ അരപ്പം തയ്യാറാക്കിയെടുക്കാം അതിനായിട്ട് ഒരു 4 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട് അത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം ഈ എരിവിൻ്റെ അളവൊക്കെ നിങ്ങളുടെ കയ്യിലുള്ള പച്ചമുളകിൻ്റെ എരിവ് അനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം ഇനി അതിലേക്ക് ഒരു 4 ചെറുള്ളി ചേർത്ത് കൊടുക്കാം ഒരു കാൽ ടീസ്പൂണിൽ താഴെ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം ഇനി ഇതിലേക്ക് വേണ്ടത് അര കപ്പ് തേങ്ങ ചിരകിയതാണ് അതുകൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് വെള്ളം ചേർക്കാതെ നമുക്കൊന്ന് ചതച്ചെടുക്കാം ഒരുപാട് അറിഞ്ഞ് പോകരുത് ചതഞ്ഞ് കിട്ടിയാൽ മതി ഇതുപോലെ ചെറുതായിട്ട് നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട് നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ നമുക്ക് തുറന്നു നോക്കാം മത്തങ്ങയുടെ വേവ് പകുതി കൂടുതലായിട്ടുണ്ട് ഒന്നുകൂടി ഒന്ന് വെന്ത് വെച്ച് അതായത് നമ്മുടെ മത്തങ്ങ വെന്ത് വന്നിട്ടുണ്ട് ഇത്രയും വേവേ ആവുള്ളൂ ഒരുപാട് വെന്ത് പോകരുത് ചതച്ച് വെച്ചതൊക്കെ ചേർത്ത് കൊടുക്കാം രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർക്കാം അതിനുശേഷം വീണ്ടും ഒന്ന് തട്ടിപ്പൊത്ത് വയ്ക്കാം നമുക്കൊരു 2 മിനിറ്റ് കൂടി അടച്ചു വയ്ക്കാം 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് തുറന്ന് നോക്കാം ചേർത്ത് അരപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് നമുക്കൊന്ന് ഇളക്കി വയ്പ്പിക്കാം ഒരു കാരണവശാലും മത്തങ്ങ ഒരുപാട് വെന്ത് കഷ്ണങ്ങൾ ഉടഞ്ഞു പോകരുത് ഇതിൻ്റെ കഷ്ണങ്ങൾ കഷ്ണങ്ങളായിട്ട് തന്നെ ഇരിക്കണം അപ്പോൾ ഇതുപോലെ വെള്ളമൊക്കെ പറ്റി നല്ല ഡ്രൈ ആയിട്ടിരിക്കണം സ്വാദിഷ്ടമായ മത്തങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ അടിപൊളി സൂപ്പറായിട്ട് കേട്ടോ ഈ ഒരു കറി മതി നമുക്ക് വയറും നിറയെ ചോറിന് ഇത് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ അടിപൊളി തോരനാണ് മൂപ്പ് കുറഞ്ഞ മത്തങ്ങ എടുക്കാൻ ശ്രമിക്കുക മധുരം ഉണ്ടാവുമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ എല്ലാ ചേരുവകളുടെയും ലിസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത് ഇനി നല്ലൊരു വീഡിയോയുമായി പിന്നീട് വരാം നന്ദി